കോഴിക്കോട് രാമനാട്ടുകരയിൽ റോഡരികിൽ വ്യത്യസ്തമായ ഒരു പ്രതിഷേധം നടന്നു. രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയിൽ പൊതു കളിസ്ഥലം എന്ന സ്വപ്നം പാതി വഴിയിൽ നിലച്ചതിൽ പ്രതിഷേധിച്ച് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിച്ചായിരുന്നു പ്രതിഷേധം. നാട്ടിൽ സ്റ്റേഡിയം നിർമ്മിക്കാനായ മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിലായിരുന്നു ഫുട്ബോൾ കളിച്ചുകൊണ്ട് പ്രതിഷേധിച്ചത്. രാമനാട്ടുകര മുനിസിപ്പാലിറ്റിയിൽ പൊതുകളിസ്ഥലം എന്ന സ്വപ്നത്തിന് വർഷങ്ങളുടെ പഴക്കമുണ്ട്. നേരത്തെ മുനിസിപ്പാലിറ്റിയുടെ നേതൃത്വത്തിൽ 2 ഏക്കർ 40 സെന്റ് സ്ഥലം വാങ്ങി സ്റ്റേഡിയം നിർമ്മിക്കാൻ പദ്ധതിയിട്ടിരുന്നു. 15 വർഷം മുൻപായിരുന്നു അത്. അന്ന് പ്രവൃത്തി ഉദ്ഘാടനം നടന്നെങ്കിലും പണി തുടക്കത്തിൽ തന്നെ നിലച്ചു. നിർമ്മാണ പ്രവൃത്തി നടത്താൻ പറ്റാത്ത ഭൂമിയാണ് സ്റ്റേഡിയത്തിനായി തെരഞ്ഞെടുത്തത് എന്നതായിരുന്നു അന്നത്തെ ആരോപണം. എന്നാൽ അതേ സർവേ നമ്പറിൽപ്പെട്ട 88 ഏക്കർ സ്ഥലം നികത്തിയാണ് കിൻഫ്ര പാർക്ക് നിർമ്മിച്ചതെന്ന് മുസ്ലിം യൂത്ത് ലീഗ് രാമനാട്ടുകര മുനിസിപ്പാലിറ്റി കമ്മിറ്റി ജനറൽ സെക്രട്ടറി PP ഹാരിസ് ആരോപിക്കുന്നു. ആ ഒരു സ്ഥലത്ത് ഒരു നിർമ്മാണ പ്രവർത്തനവും തുടങ്ങാനുള്ള അനുവാദവും സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് കിട്ടുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ അതേ സർവേ നമ്പറിൽപ്പെട്ട 88 ഏക്കറോളം ഭൂമി മണ്ണിട്ട് നികത്തുകയും അവിടെ ബഹുനില കെട്ടിടങ്ങൾ പണിയാനും അനുവാദമുണ്ട്. പക്ഷേ കളിസ്ഥലത്തിന് വേണ്ടിയിട്ട് ഈ ഒരു കളിസ്ഥലം അവിടെ എന്തെങ്കിലും നിർമ്മാണ പ്രവർത്തി ആരംഭിക്കാനുള്ള അനുവാദം കിട്ടുന്നില്ല എന്നുള്ളതാണ് ഏറെ ദുഃഖകരമായ സംഭവം. ഞങ്ങൾക്ക് സ്ഥലമുണ്ട്, രാമനാട്ടുകര നഗരസഭയ്ക്ക് സ്ഥലമുണ്ട്, 2.5 ഏക്കറോളം സ്ഥലമുണ്ട്. പക്ഷേ അവിടെ ഒരു തുള്ളി മണ്ണിടാനുള്ള അനുവാദം കിട്ടുന്നില്ല. ചെറിയൊരു നൂലാമാലിൻ്റെ മുകളിൽ കിടക്കുകയാണ്. അത് ഇവിടുത്തെ സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തുക, അത് എത്രയും വേഗം യാഥാർത്ഥ്യമാക്കി മാറ്റുക, അതിനെതിരെയാണ് ഞങ്ങൾ പ്രതിഷേധം നടത്തുന്നത്. കനത്ത മഴയെപ്പോലും വകവെക്കാതെയാണ് മുസ്ലിം യൂത്ത് ലീഗ് മുനിസിപ്പൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യുവാക്കൾ ഫുട്ബോൾ കളിച്ച് പ്രതിഷേധിച്ചത്. നാടിൻ്റെ കായിക വികസനത്തിനായി ഒരു പൊതു കളിസ്ഥലം വേണമെന്ന് തന്നെയാണ് യൂത്ത് ലീഗ് പ്രവർത്തകരും കായിക പ്രേമികളും ആവശ്യപ്പെടുന്നത്. നിയമതടസ്സം നീക്കി എത്രയും പെട്ടെന്ന് സ്റ്റേഡിയം എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കണമെന്നാണ് ഇവർ വ്യക്തമാക്കുന്നത്. കേരള വിഷൻ ന്യൂസ്, കോഴിക്കോട്.